ഹലോ കൂട്ടുകാരെ, ഇത് കേട്ടോ, അധികം പൂവൊന്നും ഇല്ലാത്ത, അതായത് വർഷത്തിലൊന്നൊക്കെ ഒരു പൂവൊക്കെ ഉണ്ടാവുകയുള്ളേ. അധികം അങ്ങനെ പൂവില്ലാത്ത നല്ല മനോഹരമായ പൂച്ചെടികൾ കണ്ടോ. സി പ്ലാന്റ് ഉണ്ട്, ലെമൺ ഗ്രാസ് ഉണ്ട്, അക്ലോണിമയുണ്ട്, പേംസ് ഉണ്ട്. ഇത് കണ്ടോ, ഇല മുളച്ചി, അതും വർഷത്തിലൊന്നേ പൂവുണ്ടാവുള്ളൂ. കാണാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ കുറേ ചെടികളുണ്ടെന്നൊന്ന് കണ്ടാലോ. ഇത് ഇല മുളച്ചി കണ്ടോ, ഇലയിൽ നിന്നൊക്കെ മുളയുണ്ടായി. ഇല നട്ടാൽ മതിയേ. ഇത് അലോവേര, അത് കറ്റാർ വാഴപ്പുള, എല്ലാം തന്നെ 5 വർഷത്തോളം ആയതാണ്. കേട്ടോ, ഇതിൻ്റെ നീളം കണ്ടോ. ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. 5 വർഷം മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു തൈ കൊണ്ടുവന്ന സി പ്ലാന്റ്. ഇത് 2 ഇല നട്ടാൽ മതി, വെറും 2 ഇല ഒടിച്ച് നട്ടാൽ മതി. സി പ്ലാന്റിൻ്റെ മുകളിലത്തെ ഏറ്റവും അറ്റത്തുള്ള 2 ഇല ഒടിച്ച് നട്ടാൽ മതി കേട്ടോ. സ്നേക്ക് പ്ലാന്റ്, ഇതിൻ്റെ ഒരില നട്ടാൽ മതി. ഇല വെള്ളത്തിൽ ഇട്ടാലും വേര് പിടിക്കും. ഇല നട്ടുപിടിപ്പിക്കാതെ. സ്നേക്ക് പ്ലാന്റ് അത് പല സീസണിൽ പല സൈസായിട്ട് വരുവേ. ഉണ്ടോ, നല്ല രസം. ഞാൻ ഒരൊറ്റ ഇല നട്ടതാണ് സ്നേക്ക് പ്ലാന്റ്. ഇത് ഇല വെള്ളത്തിയിട്ട് വേര് പിടിപ്പിച്ചാണ്. മഴക്കാലമൊക്കെ ഇല്ലേ, സ്വരോടൊപ്പമുണ്ട് എനിക്ക്. ഈ ഒരിലയുടെ അറ്റത്ത് അരീക്കട ഇങ്ങനെ 2 ഈ സാരിയുടെ ബോർഡർ പോലെ ബോർഡർ ഉണ്ടായിരുന്നു, മഞ്ഞ ബോർഡറേ. അതതിൻ്റെ അരീക്കട. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. ഇലയെല്ലാം വളർന്നു വന്നു കഴിഞ്ഞു, വേറെ തൈ വന്നപ്പോഴേ. ഇത് കണ്ടോ, ഇത് നല്ല പണ്ട് കാലത്തുണ്ടായിരുന്ന എല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്ന പൂച്ചെടിയായിരുന്നു. ഈ സി പ്ലാന്റ് കണ്ടോ, നല്ല രസം. നല്ല പ്ലാസ്റ്റിക് പൂ പോലെ അല്ലേ, പ്ലാസ്റ്റിക് ഇല പോലെ കണ്ടോ, നല്ല തിളക്കം അതിന്. ഒരു 8 മാസം മുമ്പ് ഞാനത് നട്ടതാണ്. നട്ടിട്ട് പോയെന്ന് ഓർത്താ. അപ്പോൾ അത് പിന്നെയും മുളച്ചു വന്നു. ഇതിൻ്റെ താഴെ വേര് വരുന്നതിൻ്റെ കൂടെ വലിയൊരു ഗോളാകൃതിയിലുള്ള ഒരു വേര് കൂടെ വരുവേ, ഒരു മുത്തും പോലെ. എന്നിട്ട് അത് ഈ മണിനടി കാണാം. അതുകൊണ്ട് നല്ല രസമല്ലേ ഇതാണ്. ഇതിൻ്റെ ഓരോ ഇലയൊക്കെ. ഇതാണ് ഗ്രാസ്, ഗ്രീൻ ഗ്രാസ്. ഇത് അക്ലോണിമ ഒരെണ്ണം കൊണ്ടുവന്ന് നട്ടാണ്. സ്നേക്ക് പ്ലാന്റും വർഷത്തിലൊന്ന് പൂവുണ്ടാകും കേട്ടോ. ഇത് അക്ലോണിമ. ഇത് പൂവുണ്ടായി കണ്ടിട്ടില്ല. അലോവേരയിലും വർഷത്തിലൊന്ന് പൂവുണ്ടാകും. ഇവിടുത്തെ കറ്റാർ വാഴപ്പോളയിൽ പൂവുണ്ടായിട്ടില്ല കേട്ടോ. വേറെ കറ്റാർ വാഴപ്പോളയിൽ പൂവുണ്ടായി കണ്ടിട്ടുണ്ട്. അലോവേരയിൽ എത്രമാത്രം നീളം നോക്കി. പുലിൻ്റെ അറ്റം നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് നട്ടാൽ മതി. നല്ല പച്ചപ്പാണ് ഈ പുല്ലിന്. ഗ്രീൻ ഗ്രാസ് പുല്ല്. കറ്റാർ വാഴപ്പോളം കണ്ടോ, ഒരു പോളയ്ക്ക് തന്നെ എന്നാ നീളമെന്ന് നോക്കി. നിറയെ ജെല്ലുണ്ട്. ഓരോന്നിനും നടുന്ന രീതികളുണ്ട്, അതുപോലെ നട്ടാൽ പിടിക്കുള്ളൂ.
ഈ അലോവേരയിലെ മണലിൽ നടണം ധാരാളം നല്ലപോലെ പിടിച്ചു വരും, തഴച്ചു വളരും. അഗ്ലോണിമ വേനൽക്കാലത്ത് മഞ്ഞ കളറ്, മഴക്കാലത്ത് നല്ല പച്ച കളർ വരും. ഒരില നട്ട അല്ല ഒരു തൈ തണ്ട ഇപ്പം നിറയെ തൈകളുണ്ടായിട്ടുണ്ട്. ഇവിടെ അടുത്ത് റബ്ബർ കാട്ടിൽ ഇഷ്ടം പോലെ അഗ്ലോണിമ ഉണ്ട്, നല്ല മുഴുത്തത്. സ്നേക്ക് പ്ലാന്റ് നിറയെ തൈ വന്നു. നമുക്ക് പേരയ്ക്കത്തും വെക്കാവേ. കണ്ട പല ഇലയ്ക്കും പല സൈസ് ഡിസൈൻ. അലോവേര മണൽ ഇട്ട് കൊടുത്താൽ മതി, ധാരാളം തൈകളുണ്ടാവും. അലോവേര ജെല്ലുണ്ടാക്കാൻ നല്ലതല്ലേ, കറ്റൊരു വാഴപ്പോള എത്രമാത്രം നീളം നോക്കി. ഇത് 5 വർഷം നട്ടിട്ട് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഒരു തൈ കൊണ്ടുവന്നു. ഇത് റോസ്മേരി നല്ല മരുന്നല്ലേ. ഒരൊറ്റ ഇച്ചിരി ഞുള്ളി ഞെരട്ടിയിട്ട് മണത്ത് നോക്കിയാൽ തന്നെ നല്ല മണം. ഉണ്ടോ റോസ്മേരി നിൽക്കുന്നുണ്ട്. ഇതുപോലെ ഇച്ചിരി ഞുള്ളിയിട്ട് മണത്ത് നോക്കി ഞെരട്ടിയിട്ട് അതിപ്പോൾ നല്ല മണമാണ്. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം മുടിയെ സ്പ്രേ ചെയ്യാൻ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളുള്ളതാണ് ഈ റോസ്മേരി. അലോവേര എയർപോർട്ടിലോട്ട് നട്ടു. ഇത് ഒരിക്കൽ നട്ടായിരുന്നു, പോവുകയില്ല. ഇപ്പം 5 വർഷമായി നട്ടിട്ട്. സ്നേക്ക് പ്ലാന്റ് എൻ്റെ ചേച്ചിയുടെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണേ. കണ്ടോ ഈ ഇല കണ്ടോ, നല്ല രസം കാണാൻ. പുതിയ ഇല വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കാട്ടിൽ നിൽക്കുന്ന ഒരു ചെടി, എന്നാ രസം നോക്ക്. ഇതിൻ്റെ ഇല കണ്ടോ, നല്ല രസം, നീളമുള്ള നല്ല പുള്ളിയുള്ള ഇല കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ഈ ഇല? പണ്ട് കാലത്തെ എല്ലാ വീടുകളിലും ഈ ചെടി ഉണ്ടായിരുന്നു. അഗ്ലോണിമ ചട്ടി നട്ടപ്പോൾ നല്ല ഭംഗിയല്ലേ, നിറയെ ചട്ടി നിറയെ ഉള്ളപ്പോഴും കണ്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പച്ചപ്പ് ഈ അലോവേരയ്ക്ക് കണ്ടോ. അലോവേര തൈകൾ എത്ര എണ്ണമെന്ന് നോക്ക്. മണലിട്ട് കൊടുത്താൽ മതി, അപ്പം നിറയെ തൈകളുണ്ടാവും. ഇല്ലെങ്കിൽ പാറപ്പൊടിയില്ലേ, അതുപോലത്തെ മണൽ ഇട്ടാലും മതി. താങ്ക് യു കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തു. താങ്ക് യു സോ മച്ച്.